സ്വർഗതലത്തു മഹോന്നതമാം നിക്ഷേപങ്ങൾ നിറച്ചവനെ, ചിന്തകൾ വിണ്ണിലുയർത്തിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. പാപം പൊറുക്കേണമേ നാഥ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേശമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേശമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ. അത്ഭുതകരമായ വരങ്ങളാൽ വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുവുള്ളമായ ദൈവമേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ യോസഫ് വാസിൻ്റെയും സുഹൃതങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുമനസ്സിന് യോജിച്ച വിധത്തിൽ ഞങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. At this Mass, I would like to welcome Father Matthew, especially for this Eucharistic celebration. And if you all, my brothers and sisters, for this Eucharistic celebration of this place of St. Joseph Vaz, the first Novena that we are celebrating today, my warm welcome to all of you. Thank you. അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടി ബലിയർപ്പിക്കാം. നവമൊരു പീഠമൊരുക്കിടാം, ഗുരുവിൻ സ്നേഹമോടിയാകം തിരുമുൻപാകിയനച്ചിടാം. അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടി ബലി അർപ്പിക്കാം.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനോ സ്തുതി ഗീതം. ഭൂമിയിലെന്നും മാർത്തിലോ ശാന്തി പ്രത്യാശയും എന്നേക്കും. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനോ സ്തുതി ഗീതം. ഭൂമിയിലെന്നും മാർത്തിലോ ശാന്തി പ്രത്യാശയും എന്നേക്കും. അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനോ സ്തുതി ഗീതം. ഭൂമിയിലെന്നും മാർത്തിലോ ശാന്തി പ്രത്യാശയും എന്നേക്കും. സ്വർഗസ്ഥിതനാം താതാ നിൻ നാമം പൂജിതമാകണമേ. നിൻ രാജ്യം വന്നിടണമേ. പരിശുദ്ധൻ നീ പരിശുദ്ധൻ. സ്വർഗസ്ഥിതനാം താതാ നിൻ നിസ്തുല മഹിമാവാൻ ഭൂസ്വർഗങ്ങൾ നിറഞ്ഞു സദാ പാവനമായി വിളങ്ങുന്നു. വാനവ മാനവ വൃന്ദങ്ങൾ ഉദ്ഘോഷിപ്പു സാമോദം. പരിശുദ്ധൻ നീ എന്നെന്നും. പരിശുദ്ധൻ നീ പരിശുദ്ധൻ. സ്വർഗസ്ഥിതനാം താതാ നിൻ നാമം പൂജിതമാകണമേ. നിൻ രാജ്യം വന്നിടണമേ. നിന്നിടമിവിടെ ഭവിക്കണമേ. സ്വർഗത്തന്നതുപോലുലകിൽ നിൻ ചിത്തം നിറവേറണമേ. ആവശ്യകമാഹാരം ഞങ്ങൾക്കിന്നരുളിയിടണമേ. ഞങ്ങൾ കടങ്ങൾ പൊറുന്നതുപോൽ ഞങ്ങൾക്കുള്ള കടം സകലം. പാപത്തിൻ കടബാധ്യതയും അങ്ങു കനിഞ്ഞു പൊറുകണമേ. ഞങ്ങൾ പരീക്ഷയിലൊരു നാളും ഉൾപ്പെടുവാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്നെന്നും ഞങ്ങളെ രക്ഷിച്ചരുളണമേ. എന്തെന്നാലെന്നാലേക്കും രാജ്യം
നല്ലോ കർത്താവേ. ആമീൻ ആമീൻ എന്നേക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായി അങ്ങയുടെ പ്രിയപുത്രനെ ലോകത്തിലേക്ക് അയച്ചതിന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി ഈശോ മിശിഹാ ഭരമേൽപ്പിച്ച ഈ ദിവ്യരഹസ്യങ്ങൾ യഥായോഗ്യം പരികർമ്മം ചെയ്യാൻ ബലഹീനരായി ഞങ്ങളെ ശക്തരാക്കണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും. ആമീൻ. മമനാഥ നിൻ മഹിമയ്ക്കളവില്ലറിവു ഞാൻ. തലമുറ തലമുറയോടെന്നും തവ കർമ്മങ്ങൾ വിവരിക്കും. സമാധാനം നമ്മോട് കൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് നൽകിയിട്ടുള്ളതുമെന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭയിൽ ഞങ്ങൾ അങ്ങയെ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് സകലത്തിൻ്റെയും നാഥനും സ്രഷ്ടാവുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമീൻ. സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോനാഥാ വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. നിത്യമഹോന്നതമാ ഉദ്ധാനം നീ അരുളുന്നു. അക്ഷയമവനുടെ ആത്മാവിൻ ഉത്തമരക്ഷയുമേകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. എന്റെ കർത്താവേ, നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങൾ എപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിൻ്റെയും നാഥ എന്നേക്കും. ആമീൻ. ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരുമൊന്നായി പാടിടുവിൻ. എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ, വാഴ്ത്തിടുവിൻ.
പരിപാവനനാം സർവേശ, പരിപാവനനാം ബലവാനേ, പരിപാവനനാം അമർത്യനേ, കാരുണ്യം നീ ചൊരിയണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സ്തുത്യർഹനും ബലവാനും അമർത്യനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. സഹോദരരെ, പുറപ്പാടിന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന 33-ാം അധ്യായം 18 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. മോശ പറഞ്ഞു, അങ്ങയുടെ മഹത്വം എനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അവിടുന്ന് അരുൾ ചെയ്തു, എൻ്റെ മഹത്വം നിന്റെ മുൻപിലൂടെ കടന്നു പോകും. കർത്താവെന്ന എൻ്റെ നാമം നിന്റെ മുൻപിൽ ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും. എനിക്ക് ഇഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും. എനിക്ക് ഇഷ്ടമുള്ളവനോട് ഞാൻ കരുണ കാണിക്കും. അവിടുന്ന് തുടർന്നു, നീ എൻ്റെ മുഖം കണ്ടുകൂടാ. എന്തെന്നാൽ എന്നെ കാണുന്ന ഒരു മനുഷ്യനും ജീവനോടെ ഇരിക്കുകയില്ല. കർത്താവ് പറഞ്ഞു, ഇതാ എൻ്റെ അടുത്തുള്ള ഈ പാറമേൽ നീ നിൽക്കുക. എൻ്റെ മഹത്വം കടന്നു പോകുമ്പോൾ നിന്നെ ഈ പാറയുടെ ഒരിടുക്കിൽ ഞാൻ നിർത്തും. ഞാൻ കടന്നു പോകുമ്പോൾ എൻ്റെ കൈകൊണ്ട് നിന്നെ മറയ്ക്കും. അതിനുശേഷം ഞാൻ കൈമാറ്റും. അപ്പോൾ നിനക്ക് എൻ്റെ പിൻഭാഗം കാണാം, എന്നാൽ എൻ്റെ മുഖം നീ കാണുകയില്ല. ദൈവമായ കർത്താവിന് സ്തുതി. അമ്പരമനവരതം ദൈവമഹത്വത്തെ വാഴ്ത്തിപ്പാടുന്നു. ദിവ്യാത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ ഗീതികളാൽ ധന്യൻ ജോസഫ് വാസ്തൻ നിർമ്മലമാകുമനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ. കരവിരുതല്ലോ മനവിധാനങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ദിവ്യാത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ ഗീതികളാൽ ധന്യൻ ജോസഫ് വാസ്തൻ നിർമ്മലമാകുമനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ. നിത്യപിതാവിനും സുതനും റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ദിവ്യാത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ ഗീതികളാൽ ധന്യൻ ജോസഫ് വാസ്തൻ നിർമ്മലമാകുമനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ. പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദിവ്യ
ആത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ ഗീതികളാൽ ധന്യൻ ജോസഫ് വാസതൻ നിർമ്മലമാകും അനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് സമാധാനം കൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ജീവദായകവും ദൈവികവുമായ കൽപ്പനകളുടെ മധുര സ്വരം ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അതുവഴി ആത്മശരീരങ്ങൾക്ക് ഉപകരിക്കുന്ന സ്നേഹവും ശരണവും രക്ഷയും ഞങ്ങളിൽ ഫലമണിയുന്നതിനും നിരന്തരം ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നതിനും അങ്ങയുടെ കാരുണ്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. എൻ്റെ സഹോദരരെ, വിശുദ്ധ പത്രോസ് ലീഹ എഴുതിയ 2-ാം ലേഖനം 1-ാം അധ്യായം 16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ ഗുരു ആസ്വദിച്ചാലും. മിശിഹ നിന്നെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയെയും പ്രത്യാഗമനത്തെയും കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചത് കൗശലപൂർവ്വം മെനഞ്ഞെടുത്ത കൽപ്പിത കഥകളെ വിശ്വസിക്കുന്നതുകൊണ്ടല്ല, ഞങ്ങൾ അവൻ്റെ ശക്തിപ്രഭാവത്തിൻ്റെ ദൃക്സാക്ഷികളായതുകൊണ്ടാണ്. പിതാവായ ദൈവത്തിൽ നിന്ന് ബഹുമാനവും മഹത്വവും അവൻ സ്വീകരിച്ചു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വരം മഹിമ പ്രഭാവത്തിൽ നിന്ന് അവൻ്റെ അടുത്ത് വരികയും ചെയ്തു. സ്വർഗത്തിൽ നിന്നുണ്ടായ ആ സ്വരം ഞങ്ങൾ കേട്ടു. എന്തെന്നാൽ ഞങ്ങളും അവൻ്റെ കൂടെ വിശുദ്ധ മലയിലുണ്ടായിരുന്നു. ഇങ്ങനെ പ്രവാചക വചനത്തെപ്പറ്റി ഞങ്ങൾക്ക് കൂടുതൽ ഉറപ്പ് ലഭിച്ചിരിക്കുന്നു. പ്രഭാതം പൊട്ടിവിടരുകയും പ്രഭാത നക്ഷത്രം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദിക്കുകയും ചെയ്യുന്നതുവരെ ഇരുളിൽ പ്രകാശിക്കുന്ന ദീപത്തെ എന്ന പോലെ പ്രവാചക വചനത്തെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യം നിങ്ങൾ ഇത് മനസ്സിലാക്കുവിൻ. വിശുദ്ധ ലിഖിതത്തിലെ പ്രവചനങ്ങൾ ഒന്നും തന്നെ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങൾ ഒരിക്കലും മാനുഷിക ചോദനയാൽ രൂപം കൊണ്ടതല്ല, പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി ദൈവത്തിൻ്റെ മനുഷ്യർ സംസാരിച്ചവയാണ്. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. ശ്രവിക്കാം. സമാധാനം നിങ്ങളോടുകൂടെ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. അടുത്ത ദിവസം യോഹന്നാൻ തന്റെ ശിഷ്യന്മാരിൽ 2 പേരോടുകൂടെ നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ടു പറഞ്ഞു, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്.
അവൻ പറഞ്ഞത് കേട്ട് ആ 2 ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ തൻ്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? അവർ ചോദിച്ചു, റബ്ബി, ഗുരു എന്നാണ് ഇതിനർത്ഥം, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അവൻ പറഞ്ഞു, വന്ന് കാണുക. അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടി താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം 10-ാം മണിക്കൂറായിരുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ആ 2 പേരിൽ ഒരുവൻ ശിമയോൻ പത്രോസിൻ്റെ സഹോദരൻ അന്ത്രയോസായിരുന്നു. അവൻ ആദ്യമേ തൻ്റെ സഹോദരനായി ശിമയോനെ കണ്ട് അവനോട്, ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു. അവനെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു. യേശു അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാൻ്റെ പുത്രനായ ശിമയോനാണ്, കേപ്പ, പാറ എന്ന് നീ വിളിക്കപ്പെടും. പിറ്റേ ദിവസം അവൻ ഗലീലയിലേക്ക് പോകാൻ ഒരുങ്ങി. പീലിപ്പോസിനെ കണ്ടപ്പോൾ യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. പീലിപ്പോസ് അന്ത്രയോസിൻ്റെയും പത്രോസിൻ്റെയും പട്ടണമായ ബേത്സയിദായിൽ നിന്നുള്ളവനായിരുന്നു. പീലിപ്പോസ് നഥാനിയേലിനെ കണ്ട് അവനോട് പറഞ്ഞു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ, ജോസഫിൻ്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു. നഥാനിയേൽ ചോദിച്ചു, നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടാകുമോ? പീലിപ്പോസ് പറഞ്ഞു, വന്ന് കാണുക. നഥാനിയേൽ തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യേശു അവനെപ്പറ്റി പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. അപ്പോൾ നഥാനിയേൽ ചോദിച്ചു, നീ എന്നെ എങ്ങനെ അറിയുന്നു? യേശു മറുപടി പറഞ്ഞു, പീലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിമരത്തിൻ്റെ ചുവട്ടിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു. നഥാനിയേൽ പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ്. യേശു പറഞ്ഞു, അത്തിമരത്തിൻ്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ? എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും. അവൻ തുടർന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രൻ്റെ മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഈശോയിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ജോസഫ് വാസിൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ നൊവേനയുടെ ആദ്യത്തെ ദിവസമായ ഇന്ന് തന്നെ ആശംസിക്കുകയാണ്. ആൻഡ് ഐ താങ്ക് സിൻസിയർലി ഫാദർ പീറ്റർ ആൻഡ് ദ ടീം ഹിയർ who invited us to celebrate Holy Eucharist here as part of the novena celebration. ഇന്ന് ധനഹാകാലത്തിൻ്റെ 1-ാമത്തെ ഞായറാഴ്ചയാണ്. ഈശോയുടെ പരസ്യ ജീവിതമാണ് ധനഹാകാലത്ത് ആരംഭിക്കുന്നത്. പരസ്യജീവിതം ആരംഭിക്കുന്ന അവസരത്തിൽ ഈശോ തൻ്റെ ശിഷ്യന്മാരെ വിളിക്കുന്ന കാര്യമാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്ന് നാം വായിച്ചു കേട്ടത്. ഈശോ ആരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ധനഹാകാലത്താണ്. അത് പല ആളുകളുടെ സാക്ഷ്യങ്ങളിലൂടെയാണ്. അതിൽ 1-ാമത്തെ സാക്ഷ്യമാണ് നാം ഇന്ന് വായിച്ചു കേട്ടത്. സ്നാപക യോഹന്നാൻ ഈശോയ്ക്ക് സാക്ഷ്യം നൽകുന്നത്. ഇതാ ജീവിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞ് ഈശോയ്ക്ക് സാക്ഷ്യം നൽകുന്നത്. ആ സാക്ഷ്യം കേട്ട ആളുകൾ, യോഹന്നാനും അന്ത്രയോസും, ഈശോയെ അന്വേഷിച്ച് ഈശോയുടെ പിന്നാലെ പോവുകയാണ്. അവർ ഈശോയെ കണ്ട് ഈശോ ആരാണെന്ന് മനസ്സിലാക്കി, എവിടെയാണ് ഈശോ ജീവിക്കുന്നതെന്ന് മനസ്സിലാക്കി മടങ്ങി വന്ന് അവരുടെ സഹോദരന്മാരെ, പത്രോസിനെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ഈശോയുടെ അടുത്തേക്ക്. അങ്ങനെ ഈശോ തൻ്റെ ആദ്യ ശിഷ്യന്മാരെ കണ്ടു. അവർ പോയി മറ്റുള്ളവർ ഈശോയ്ക്ക് തങ്ങൾ കണ്ടത് ആരാണ്, ഈശോയെയാണ് തങ്ങൾ കണ്ടതെന്ന്, ക്രിസ്തുവിനെയാണ് തങ്ങൾ കണ്ടതെന്ന് സാക്ഷ്യം നൽകി. അത് കേട്ട് മറ്റുള്ളവർ ഈശോയുടെ അടുത്തേക്ക് പോകുന്നു. വീണ്ടും നാം പിറ്റേ ദിവസത്തെ കഥ സംഭവം കേൾക്കുന്നത് ഗലീലയിലേക്ക് പോകാൻ ഒരുങ്ങുന്ന ഈശോ പീലിപ്പോസിനെ വഴിയിൽ വെച്ച് കാണുന്നു. പീലിപ്പോസിനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. വേറൊന്നും പറഞ്ഞില്ല. പീലിപ്പോസ് തൻ്റെ സുഹൃത്തായ നഥാനിയേലിനോട് പറഞ്ഞു, ഞാൻ ഈശോയെ കണ്ടു, ക്രിസ്തുവിനെ കണ്ടു എന്ന്. എന്നിട്ട് നഥാനിയേലിനെ ഈശോയുടെ പക്കലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ശിഷ്യന്മാർ, ഈശോ വിളിച്ച അപ്പസ്തോലന്മാർ, പ്രത്യേകമായി വിളിച്ച അപ്പസ്തോലന്മാർ ഈശോ തങ്ങൾ കണ്ട ഈശോ ആരാണെന്ന് മറ്റുള്ളവരോട് സാക്ഷ്യപ്പെടുത്തുകയും ആ സാക്ഷ്യം കേട്ട് ആളുകൾ
ശിഷ്യന്മാർ അപ്പസ്തോലന്മാർ ഈശോയുടെ അടുത്തേക്ക് വരികയും ചെയ്യുകയാണ്. ഇങ്ങനെ വിളിക്കപ്പെട്ടവരിൽ ഇങ്ങനെ ഈശോ പ്രത്യേകമായിട്ട് ധാരാളം പേരെ വിളിക്കുന്നതായിട്ട് പുതിയ നിയമത്തിൽ സുവിശേഷങ്ങളിൽ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. ഈശോ യഥാർത്ഥത്തിൽ ആരാണ് എന്ന്, ദൈവം യഥാർത്ഥത്തിൽ ആരാണ് എന്ന് പല അവസരത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മോശയ്ക്ക് ലഭിച്ച വെളിപാടാണ് നാം ആദ്യം വായിച്ചു കേട്ടത്. പത്രോസ് ശ്ലീഹ പറയുകയാണ്, കെട്ടുകഥകളല്ല, ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതും കൈകൊണ്ട് തൊട്ടതും ഞങ്ങൾ അനുഭവിച്ചതുമായ ഈശോയെയാണ്, ദൈവപുത്രനാണ് ഞങ്ങൾ സാക്ഷ്യം നൽകുന്നതെന്ന് പത്രോസ് ശ്ലീഹ പറയുകയാണ്. അങ്ങനെ അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും എല്ലാവരും ദൈവത്തിന് സാക്ഷ്യം നൽകുന്നു. ഈ ദൈവത്തെ നമുക്ക് കാണാനായിട്ട് യഥാർത്ഥത്തിൽ പൂർണ്ണ രൂപത്തിൽ ദൈവത്തെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് ഈശോയാണ്. അത് ഈ തുടർന്നു വരുന്ന ദനഹാകാലത്ത് പല വായനകളിലൂടെ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം തന്നെ വെളിപ്പെടുന്നത് ഈശോയുടെ ജ്ഞാനസ്നാന വേളയിലാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഇതെല്ലാം വീണ്ടും വീണ്ടും നമുക്ക് വായിക്കാനും ധ്യാനിക്കാനും ലഭിക്കും. ഇന്ന് നാം തിരുനാൾ ആഘോഷിക്കുന്നത് വിശുദ്ധ ജോസഫ് വാസിൻ്റേതാണ്. ഇങ്ങനെ ഈശോ പ്രത്യേകമായി വിളിച്ച് അയച്ച ഒരു മിഷണറിയാണ്, വളരെ പ്രശസ്തനായ ഒരു മിഷണറിയാണ് സെയിൻറ്റ് ജോസഫ് വാസ്, വിശുദ്ധ ജോസഫ് വാസ്. നിങ്ങൾക്കെല്ലാം അദ്ദേഹത്തിൻ്റെ കഥകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം അറിയാം. ഇന്ന് രാവിലെ ഞാൻ രണ്ട് യൂട്യൂബ് രണ്ടെണ്ണം ഫോർവേഡ് ചെയ്തിരുന്നു. 1 ഫോർ യൂത്ത്, 1 ഫോർ അതേഴ്സ്. അതിൻ്റെ അകത്തെല്ലാം എല്ലാ വിവരണങ്ങളും കൊടുത്തിട്ടുണ്ട്. കേട്ടിട്ടെങ്കിലും ഒന്ന് കേൾക്കുന്നത് നല്ലതാണ്. സോ ഏപ്രിൽ 1651 ഏപ്രിൽ മാസം 21-ാം തീയതി ബെനോളിം, നമ്മുടെയൊക്കെ താമസ സ്ഥലത്ത് അവിടെ തന്നെയാണ് ജോസഫ് വാസ് ജനിച്ചത്. അമ്മ വീട് അവിടെയായിരുന്നു. വളർന്നത് സാങ്കോളിലാണ്. ഇവിടെയാണ് അപ്പൻ്റെ വീട്. നായിക് ഫാമിലിയിൽപ്പെട്ടതായിരുന്നു. മാമോദീസ സ്വീകരിച്ചപ്പോൾ വാസ് എന്ന സർനെയുമാണ് അവർ സ്വീകരിച്ചത്. വളരെ വിശ്വാസ ജീവിതം നയിച്ചിരുന്ന ആളുകളായി. ഹിസ് ഫാദർ ആൻഡ് മദർ വെയർ ഡിവോട്ട് കാത്തലിക്സ്. അതുകൊണ്ട് നല്ല ക്രൈസ്തവ പരിശീലനമാണ് തങ്ങളുടെ കുഞ്ഞിന് നൽകിയത്. ഇവനൊരു വലിയവനായി തീരുമെന്ന് അവൻ്റെ അപ്പൻ സ്വപ്നം തന്നെ കണ്ടിരുന്നു, അവനെക്കുറിച്ച് പ്രവചിച്ചിരുന്നു. അവൻ ജനിച്ച അവസരത്തിൽ ചില അത്ഭുത അടയാളങ്ങൾ കണ്ടതിൻ്റെ പേരിൽ ജോസഫ് വാസിൻ്റെ അപ്പൻ പറഞ്ഞിരുന്നു ഇവനൊരു വലിയ ആളാകുമെന്ന്. അപ്പോൾ അത്തരത്തിൽ വിശ്വാസ ജീവിതത്തിൽ അവനെ ആഴപ്പെടുത്തി വളർത്തി. കോളേജിൽ പോകാറായപ്പോൾ പഠിക്കാൻ കോളേജിൽ പോകാറായപ്പോൾ ഓൾഡ് ഗോവയിലുള്ള കോളേജ് ഓഫ് സെയിൻറ്റ് പോൾ എന്നുള്ള കോളേജാണ് അവിടെ പഠിക്കാൻ വിട്ടു. അവിടുത്തെ പഠനമെല്ലാം തീർന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഡൊമിനിക്കൻ അക്കാഡമിയിൽ ഫിലോസഫിയും തിയോളജിയും എല്ലാം പഠിച്ച് 1776 26-ാമത്തെ വയസ്സിൽ വൈദിക പട്ടം സ്വീകരിച്ചു. വൈദിക പട്ടം സ്വീകരിച്ച് അതിനുശേഷം 1677 ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ ഓഗസ്റ്റ് മാസം 5-ാം തീയതി ഇവിടെ ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് ഈ പള്ളിയിൽ വെച്ച് മാതാവിന് തന്നെ സമർപ്പിച്ചു. മാതാവിന് തന്നെ അടിമ വെച്ചു. അത് ഇവിടുത്തെ പള്ളിയിലെ അൾത്താരയിൽ മാതാവിന് തന്നെ അടിമ വെച്ചു. അവർ ലേഡി ഓഫ് ഹെൽത്ത്. അതുകൊണ്ട് ഇന്ന് നാം ഇവിടെ ജോസഫ് വാസിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന അവസരത്തിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവർ ലേഡി ഓഫ് ഹെൽത്തിനാണ് സെയിൻറ്റ് ജോസഫ് വാസ് തന്നെ അടിമ വെച്ചത്. അതുപോലെ തന്നെ അദ്ദേഹത്തെ കാനനൈസ് ചെയ്യാൻ, വിശുദ്ധനാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതം, ഒരു കുഞ്ഞ് അതിൻ്റെ ജന്മസമയത്ത് വളരെ വീക്കായിരുന്നു, ജീവിക്കുമെന്ന് അറിയത്തില്ലായിരുന്നു. അമ്മയും കുഞ്ഞും മരിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ജോസഫ് വാസിനോട് പ്രാർത്ഥിച്ചതുകൊണ്ട് മെഡിക്കൽ ഇൻ്റർവെൻഷൻ ഒന്നും കൂടാതെ ആ ജനനം നടന്നു. ജനിച്ച ആൾ വലിയ ഹിസ്റ്റോറിയനായിട്ട് പില്ലാർ സൊസൈറ്റിയിൽ ഇപ്പോഴും ഉണ്ട്, കോസ്മെ കോസ്ത എന്ന് പറയുന്ന അച്ഛന്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുള്ള ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് ഇന്ന് പ്രത്യേകമായിട്ട് സെയിൻറ്റ് ജോസഫ് വാസിനോട് പ്രാർത്ഥിക്കാം. ഇങ്ങനെ ഇവിടെ പുരോഹിതനായി ജോലി ചെയ്യുന്ന അവസരത്തിൽ ശ്രീലങ്കയിലുള്ള കത്തോലിക്കർക്ക് ചില വിഷമ അവസ്ഥയുണ്ടെന്ന് മനസ്സിലാക്കി. കാരണം പോർച്ചുഗീസുകാരാണ് ഇവിടെ ഉണ്ടായിരുന്നത്, അവിടെ ഡച്ചുകാരാണ്. അപ്പോൾ ഡച്ചുകാർ പ്രോട്ടസ്റ്റൻറ്റുകാരായിരുന്നു. അവർ കത്തോലിക്ക വിശ്വാസത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചു. അപ്പോൾ അവരെ സഹായിക്കാൻ പോകണമെന്ന് ജോസഫ് വാസ് തീരുമാനിച്ചു. തൻ്റെ അധികാരികളോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത് മാംഗ്ലൂർക്കാണ്. നീ മാംഗ്ലൂർക്ക് പോകാൻ പറഞ്ഞു, കാനറ. അവിടെയും ചില വിശ്വാസത്തിന് ചില പ്രതിസന്ധികളുണ്ടായിരുന്നു. അവിടെ ഏതാനും വർഷം ജോലി ചെയ്ത് അവിടുത്തെ പ്രതിസന്ധികളെല്ലാം സാധിക്കുന്ന തരത്തിൽ തീർത്തതിന് ശേഷം അദ്ദേഹം തിരിച്ച് മടങ്ങി ഗോവയിൽ വന്ന് ഇവിടെ നിന്ന് സിലോണിലേക്ക് യാത്രയാകുകയാണ്, കപ്പൽ കയറുകയാണ്. തൻ്റെ സുഹൃത്തായ ജോൺ എന്ന് പറഞ്ഞ ഒരു ജോലിക്കാരനെയും കൂട്ടി അവിടെ അച്ഛനായിട്ട് പോകാൻ സാധിക്കാത്തതുകൊണ്ട് പ്രച്ഛന്ന വേഷനായി ഫാൻസി ഡ്രസ്സ് ഒരു ജോലിക്കാരൻ്റെ വേഷമെല്ലാം ധരിച്ചുകൊണ്ട് അവിടെ ചെന്നിറങ്ങിയപ്പോൾ കാണാൻ സാധിച്ചത് കത്തോലിക്കർക്ക് അച്ഛന്മാരില്ല, കുർബാനയില്ല, സാക്രമെൻറ്റ്സ് ഒന്നുമില്ലാത്ത ഒരു സാഹചര്യമാണ്.
അപ്പോൾ ഇൻ ഡിസ്കൈസ് പല വേഷം മാറി ഈ കത്തോലിക്കരുടെ വീടുകളെല്ലാം സന്ദർശിക്കുകയും അവരെ സഹായിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തെ പോലീസ് പിടിച്ചു. അദ്ദേഹം പോർച്ചുഗീസുകാരുടെ ചാരനാണെന്ന് പറഞ്ഞ് 2 വർഷത്തേക്ക് അദ്ദേഹത്തെ ജയിലിലിട്ടു. ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട അദ്ദേഹം, ജയിലിൽ നിന്ന് വിമുക്തനായ അദ്ദേഹം കാൻഡി എന്ന് പറഞ്ഞ അടുത്ത ഒരു നാട്ടുരാജ്യത്തേക്ക് പോവുകയാണ്. അവിടെയുള്ള രാജാവിന് ഇദ്ദേഹത്തെ ഇഷ്ടമായി. അവിടെ മതസ്വാതന്ത്ര്യമുണ്ടായിരുന്നു. സെയിൻറ്റ് ജോസഫ് വാസിൻ്റെ പ്രത്യേക പ്രാർത്ഥന കൊണ്ട് അവിടെ മഴക്കുറവുണ്ടായിരുന്നു, ധാരാളം മഴ ലഭിച്ചു. അതിൻ്റെ പേരിൽ സെയിൻറ്റ് ജോസഫ് വാസിന് അവിടെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു. അദ്ദേഹം പ്രവർത്തിച്ചു. ധാരാളം ആളുകൾ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു, കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചു. സഭ വളർന്നു, ധാരാളം പള്ളികൾ പണിതു, സ്ഥാപനങ്ങളുണ്ടായി. എല്ലാ സേവന മേഖലകളിലും അദ്ദേഹം പ്രവർത്തിച്ചു. വളരെ പ്രത്യേകമായിട്ടും സ്മോൾ പോക്സ് എന്ന് പറഞ്ഞ അസുഖമുണ്ടായ സമയത്ത് വസൂരി, ആളുകളെല്ലാം രാജാവ് ഉൾപ്പെടെ നാടുവിട്ടുപോയ സമയത്ത് വസൂരി ബാധിച്ച ആളുകളെയെല്ലാം ശുശ്രൂഷിക്കാൻ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ വിശ്വാസികളും അച്ഛന്മാരും എല്ലാം ചേർന്ന് ധാരാളം ആൾ, ജാതി മത ഭേദമന്യേ ധാരാളം ആളുകളെ ഈ വസൂരി എന്ന് പറഞ്ഞ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി. അങ്ങനെ എല്ലാ തരത്തിലും അവരെ ശുശ്രൂഷിച്ച ആളാണ് ഈ ജോസഫ് വാസ് എന്ന് പറയുന്നത്. അദ്ദേഹം 1710 59 വയസ്സുള്ള സമയത്ത് രോഗബാധിതനായി മരിച്ചുപോയി. അപ്പോൾ ഗോവാക്കാരനായ ആദ്യത്തെ വിശുദ്ധനാണ് സെയിൻറ്റ് ജോസഫ് വാസ്. ഫ്രാൻസിസ് സേവ്യർ ഗോവയിൽ നിന്നല്ലല്ലോ, ഗോവാക്കാരനായ ഗോവയിലെ നേറ്റീവായിട്ടുള്ള ആദ്യത്തെ വിശുദ്ധനാണ്. അതുപോലെ സിലോണിൻ്റെ ആദ്യത്തെ വിശുദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ ഈ പ്രേക്ഷിത തീക്ഷ്ണതയും വിശുദ്ധിയും മനസ്സിലാക്കി ജോൺ പോൾ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. അതിനുശേഷം ഫ്രാൻസിസ് പാപ്പ 2015 അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. നമ്മൾ ഇന്ന് ഈ തിരുനാൾ ആഘോഷിക്കുന്ന അവസരത്തിൽ ഗോവ അറിയപ്പെടുന്നത് ഒരു വെസ്റ്റേൺ കൾച്ചറിന് വേണ്ടിയിട്ടാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ആളുകൾ വെസ്റ്റേൺ കൾച്ചർ കാണുന്നതിന് മുമ്പ് എല്ലാവരും വിചാരിച്ചിരിക്കുന്ന ഗോവയിലെയാണ് ആകെ വെസ്റ്റേൺ കൾച്ചർ. ഇവിടെ വരുന്ന മലയാളികളായ നമ്മളും വിചാരിച്ചാണ്ട് അമേരിക്കയിൽ ചെന്ന പോലെയാണ് പാൻറ്റിട്ട് നടന്നാൽ മതി എന്നാണ് നമ്മൾ അങ്ങനെ വിചാരിച്ചു. ദിസ് ഈസ് ദ വെസ്റ്റേൺ കൾച്ചർ എന്നാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടല്ല. ഗോവ ഈസ് ഫേമസ് നോട്ട് ഫോർ ഇറ്റ്സ് വെസ്റ്റേൺ കൾച്ചർ ഓർ യൂറോപ്യൻ കൾച്ചർ. ഇറ്റ് ഈസ് ഫേമസ് ഫോർ 2 saints, ദാറ്റ് ഈസ് സെയിൻറ്റ് ഫ്രാൻസിസ് സേവിയർ ആൻഡ് സെയിൻറ്റ് ജോസഫ് വാസ്. ഇവർ 2 പേരുടെ വിശുദ്ധിയുടെ പരിമളമാണ് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അതാണ് അവരുടെ വിശുദ്ധിയെക്കുറിച്ചാണ് നാം ഈ ഗോവയിൽ ജീവിക്കുന്ന നാം ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നാം ജീവിക്കുന്ന അവസരത്തിൽ ഈ 2 പുണ്യാത്മാക്കൾക്കുണ്ടായിരുന്ന പ്രേക്ഷിത തീക്ഷ്ണത ഇംബൈബ് ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ വിശ്വാസവും പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. പല തരത്തിലുള്ള വിശ്വാസ പ്രതിസന്ധിയുണ്ട് നമുക്ക് വ്യക്തിപരമായ ജീവിതത്തിലും സമൂഹ ജീവിതത്തിലും. ഇപ്പോൾ ഇത് നടത്തുന്നതിന് തടസ്സമുണ്ട്. പോലീസൊക്കെ അവിടെ വന്നിരിക്കും, നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ എല്ലാ തരത്തിലുമുള്ള പ്രതിസന്ധികൾ നമ്മുടെ വിശ്വാസത്തിനുണ്ട്. അതിനെല്ലാം തരണം ചെയ്ത് നന്നായിട്ട് ജീവിക്കുവാനുള്ള തീക്ഷ്ണത ഈ തിരുനാൾ ആഘോഷത്തിൽ നിന്ന് നമുക്ക് ലഭിക്കണം. ഹിയർ വി ആർ ഫ്രീ ടു പ്രൊഫസ്, ലിവ് ആൻഡ് പ്രൊക്ലെയിം അവർ ഫെയ്ത്ത്, ലെറ്റ് us ഡു ഇറ്റ് ബ്രേവ്ലി. നമ്മൾ ഒളിച്ചും പാത്തും അല്ലെങ്കിൽ പേടിച്ചും എത്തി വന്നു എന്നുള്ള ഒരു പ്രസ്ഥാനമായിട്ടല്ല നമ്മൾ പോകേണ്ടത്. യു ഷുഡ് ബി ബ്രേവ് ഇനഫ് ടു കം ഓൺ ടൈം ടു പ്രൊഫസ് അവർ ഫെയ്ത്ത്, പ്രൊക്ലെയിം അവർ ഫെയ്ത്ത് ആൻഡ് സെലിബ്രേറ്റ് അവർ ഫെയ്ത്ത്. അതിനുള്ള വലിയ അവസരമാണ് ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. നമുക്ക് ജോസഫ് വാസിൻ്റെ മധ്യസ്ഥത്തിൽ നമുക്ക് പ്രേക്ഷിത തീക്ഷ്ണത ഉണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളുടെ കുഞ്ഞുമക്കളുടെ എല്ലാം നല്ല ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ആഘോഷങ്ങളിലുള്ള കുറവുകളെയെല്ലാം നികത്തി ഇത് അനുഗ്രഹപ്രദമാക്കണമെന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും അനുതാപത്തോടും ഭക്തിയോടും കൂടി നിന്ന് കർത്താവെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു എന്ന് പിതാവിൽ നിന്ന് സാക്ഷ്യം ലഭിച്ച മിശിഹായെ, കർത്താവും ദൈവവുമായി നിന്നെ ഏറ്റുപറയാനും സഭയെ അനുഗ്രഹിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സകല നീതിയും പൂർത്തിയാക്കാൻ യോഹന്നാനിൽ നിന്ന് മാമോദീസ സ്വീകരിച്ച മിശിഹായെ, നിന്റെ കൽപ്പനകൾ വിശ്വാസപൂർവ്വം പാലിച്ചുകൊണ്ട് ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്വഴങ്ങാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. യോർദാനിൽ വെളിപ്പെടുത്തപ്പെട്ട പരിശുദ്ധ ത്രിത്വത്തിന്റെ കൂട്ടായ്മയെ മാതൃകയാക്കി യഥാർത്ഥമായ ക്രൈസ്തവ ജീവിതം നയിക്കാൻ സഭാമക്കളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ലോകത്തിന്റെ പ്രകാശമായ നിന്നിലൂടെ ലഭിച്ച വിശ്വാസത്തിൽ വളരുവാനും
സൽപ്രവർത്തികളാൽ നിന്നെ മഹത്വപ്പെടുത്തുവാനും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. വിശേഷ സഭ മുഴുവന്റെയും തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായെയും ഞങ്ങളുടെ സഭയുടെ അഡ്മിനിസ്ട്രേറ്ററായ മാർ സെബാസ്റ്റ്യൻ പിതാവിനെയും ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ ഫിലിപ്പ് നേരി മെത്രാപൊലിത്തായെയും ഞങ്ങളുടെ പിതാവും രൂപതാധ്യക്ഷനുമായ മാർ റാഫേൽ മെത്രാനെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മനന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. കർത്താവായ മിശിഹായ നിന്റെ കൃപയാൽ ഞങ്ങളെല്ലാവരും രക്ഷിക്കുകയും നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നമുക്കെല്ലാവർക്കും നമ്മെയും നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ലോകത്തിന്റെ പ്രകാശമായ മിശിഹായ നിന്റെ മാമോദീസ വഴി സ്വർഗീയ മഹത്വം ഞങ്ങൾക്ക് വെളിപ്പെടുത്തിയതിന് നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങളാൽ നിറഞ്ഞ് മാമോദീസായുടെ ഫലങ്ങൾ ധാരാളമായി പുറപ്പെടുവിക്കുവാനും നിനക്ക് സജീവ സാക്ഷ്യം വഹിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ. സകലത്തിന്റെയും നാഥ എന്നേക്കും. കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു. താതനും അതുപോലാത്മജനും ദിവ്യറൂഹായിക്കും സ്തുതിയെന്നും ദൈവാംബികയെയും മാർയോസേപ്പിനെയും സാദരമോർത്തിടാ പാവനമീ ബലിയിൽ. സർവരുമൊന്നായി പാടിയിടട്ടെ ആമേൻ ആമേൻ. മാർത്തോമായെയും നിണസാക്ഷികളെയും സൽക്കർമ്മികളെയും ബലിയിലോർത്തിടാം. കൂടി
രാജാവാം ദൈവം നമ്മോടൊത്തെന്നും യാക്കോബിൻ ദൈവം നമ്മോടെ തുണയെന്നും. ചെറിയവരെല്ലാം വലിയവരൊപ്പം കാത്തുവസിക്കുന്നു. മൃതരെല്ലാരും നിൻ മഹിതോത്ഥാനത്തിൽ ശരണം തേടുന്നു. ഉദ്ധിതരായിടുവാൻ തിരുസന്നിധിയിൽ ഹൃദയപുരം ചൊരിയുവിനെന്നേക്കും നോമ്പും പ്രാർത്ഥനയും പശ്ചാത്താപവുമായി ത്രിത്വദീപോദ നിത്യം വാഴ്ത്തിടാം. സർവശക്തതാതനാമേകദൈവമേ, വിശ്വസിപ്പുമർത്യരാം ഞങ്ങളങ്ങയിൽ. എന്ന പോലെ ദൃശ്യലോകവും സൃഷ്ടി ചെയ്ത ദൈവമേ, സർവപാലക സർവശക്തതാതനാമേക ദൈവമേ, വിശ്വസിപ്പുമർത്യരാം ഞങ്ങളങ്ങയിൽ. സർവസൃഷ്ടിജാലവും തീർത്ത ദൈവമാം സത്യദാതനങ്ങിൽ നിന്നാദ്യജാതനാം സൃഷ്ടിയല്ല പുത്രനാമേശു ദൈവജൻ, വിശ്വസിപ്പുമർത്യരാം ഞങ്ങളങ്ങയിൽ. ലോകസൃഷ്ടി പൂർത്തിയായങ്ങിലൂടവേ മർത്യരക്ഷ നൽകുവാൻ പാവനാത്മനാൽ മർത്യരൂപമാകിയേ കന്യകാത്മജൻ. പീലാത്തോസിൻ കാഴ്ചയിൽ പീഡയേറ്റവൻ, ക്രൂശിലേറി ദാരുണം മൃത്യുവാർന്നവൻ, 3 നാളിനുള്ളിൽ സത്യദൈവസൂനുവേ, മഞ്ഞിലുത്തിതൻ മഹത്വപൂർണ ശോഭയിൽ. മഹിമയോടെ നിത്യപിതാവിൻ വലതുഭാഗമാർന്നു വാഴ്വും മഹിതകാന്തിയിൽ ഒടുവിലെത്തുമീ മഹീനൊന്നു വിരിയുമായി സകലം ശ്രവിക്കും അന്ത്യവിധി നീതരാ. താതനിൽ നിന്നെന്ന പോലെ സുതനിൽ നിന്നുമേ പ്രഭവമാർന്നു വാണിടുന്ന സത്യദൈവമായി, ജീവനേകിടുന്ന മഹിത പാവനാത്മനിൽ വിശ്വസിപ്പു പൂർണ്ണമായി ഞങ്ങളേവരും. പാവനം സഭാ പ്രഭാവമാണ് സാർവജനീനം, പാപമോചനം തരുന്ന
ജ്ഞാനസ്നാനവും ഏറ്റു ചൊൽവു സാദരം ഞങ്ങളീവരും. മധ്യമുക്തിയാമുയർപ്പും നിത്യജീവനും ഏറ്റു ചൊൽവു പൂർണ്ണമായി ഞങ്ങളേവരും സർവശക്തനാഥനാമേക ദൈവമേ വിശ്വസിപ്പുമർത്യരാം ഞങ്ങളങ്ങയിൽ. സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ സ്തുതികൾ ആലപിക്കാൻ നിന്നെ ശക്തയാക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. പാത്രികേസുമാരും മെത്രാപ്പോലിത്തമാരും മെത്രാമാരുമായ നമ്മുടെ പിതാക്കന്മാർ, പുരോഹിതന്മാർ, ശുശ്രൂഷകൾ എന്നിവരുടെയും ബ്രഹ്മചാരുടെയും കന്യകളുടെയും നമ്മുടെ മാതാപിതാക്കന്മാർ, പുത്രി പുത്രന്മാർ, സഹോദരി സഹോദരന്മാർ എന്നിവരുടെയും ഓർമ്മയാച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. മിശായുടെ സ്നേഹിതരും വിശ്വാസികളുമായ എല്ലാ ഭരണകർത്താക്കളെയും സത്യാവശ്യത്തോടെ മരിച്ച ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവരെയും അനുസ്മരിക്കുവിൻ. മിശായുടെ കൃപയിൽ ഈ ബലി നമുക്ക് സഹായത്തിനും രക്ഷയ്ക്കും സ്വർഗ്ഗരാജ്യത്തിൽ നിത്യജീവനും കാരണമാകട്ടെ. കർത്താവെ ആശീർവദിക്കണമേ. സഹോദരരെ, ഈ കുർബാന എൻ്റെ കരങ്ങൾ വഴി പൂർത്തിയാക്കാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ ഇഷ്ടം നിറവേറ്റാൻ നമ്മെ ശക്തരാക്കട്ടെ. ഈ കുർബാന അവിടുന്ന് സ്വീകരിക്കട്ടെ. അങ്ങേക്കും ഞങ്ങൾക്കും ലോകം മുഴുവൻ വേണ്ടി അങ്ങ് സമർപ്പിക്കുന്ന ഈ ബലിയിൽ അവിടുന്ന് സംപ്രീതനാകുകയും ചെയ്യട്ടെ. ആമേൻ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ച സമർത്ഥമായ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ അഭിഷിക്തന്റെ ശരീരരക്തങ്ങളാകുന്ന ദിവ്യരഹസ്യങ്ങളുടെ ശുശ്രൂഷകരാകാൻ എളിയവരും പാപികളുമായിരുന്നിട്ടും ഞങ്ങളെ അങ്ങ് കാരുണ്യാതിരേകത്താൽ യോഗ്യരാക്കി. അങ്ങ് നൽകിയ ഈ ദാനം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടി പരികർമ്മം ചെയ്യാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സമാധാനം നിങ്ങളോട് കൂടെ. സഹോദരേ, മിശിഹായുടെ സ്നേഹത്തിൽ നിങ്ങൾ സമാധാനം ആശംസിക്കുവാൻ നമുക്കെല്ലാവർക്കും ദാത്തോടും വിശുദ്ധിയോടും കൂടെ കർത്താവിന് നന്ദി പറയുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യാം. നിങ്ങൾ ആദരപൂർവ്വം നിന്ന് അനുഷ്ഠിക്കപ്പെടുന്നവയെ സൂക്ഷിച്ചു വീക്ഷിക്കുവാൻ. ഭയഭക്തി ജനിതമായ രഹസ്യങ്ങൾ കുദാശ ചെയ്യപ്പെടുന്നു. പുരോഹിതൻ തന്റെ മധ്യസ്ഥം വഴി സമാധാനം സമൃദ്ധമാക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. കണ്ണുകൾ താഴ്ത്തി വിചാരങ്ങൾ ശ്രദ്ധയ്ക്ക് വരുത്തി നിശബ്ദരായി ഏകാഗ്രതയോടും ഭക്തിയോടും കൂടെ നിങ്ങൾക്ക് ഹൃദയത്തിൽ പ്രാർത്ഥിക്കുവാൻ. സമാധാനം നമ്മോടുകൂടെ.
നമ്മോടുകൂടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങയുടെ മഹത്വമേറിയ ത്രിത്വത്തിന്റെ ആരാധ്യമായ നാമം എല്ലാ അധരങ്ങളിൽ നിന്ന് സ്തുതിയും എല്ലാ നാവുകളിൽ നിന്ന് കൃതജ്ഞതയും എല്ലാ സൃഷ്ടികളിൽ നിന്ന് പുകഴ്ചയും അർഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ലോകത്തെയും അതിലുള്ള സകലത്തെയും കനിവോടെ സൃഷ്ടിക്കുകയും മനുഷ്യവംശത്തോട് അളവറ്റ കൃപ കാണിക്കുകയും ചെയ്തു. സ്വർഗവാസികളുടെ ആയിരങ്ങളും മാലാഖമാരുടെ 10,000ങ്ങളും മഹോന്നതനായ അങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. അഗ്നിമയന്മാരും അരൂപികളുമായ സ്വർഗീയ സൈന്യങ്ങൾ അങ്ങയുടെ നാമം പ്രകീർത്തിക്കുന്നു. പരിശുദ്ധരും അരൂപികളുമായ ക്രോവന്മാരോടും ശ്രാപ്പന്മാരോടും ചേർന്ന് നാഥനായ അങ്ങയ്ക്ക് അവർ ആരാധന സമർപ്പിക്കുന്നു. ഒന്നായുച്ച സ്വരത്തിലവർ തിരുസന്നിധിയിൽ അനവരതം സ്തുതിഗീതങ്ങൾ പാടുന്നു. സ്തുതിഗീതങ്ങൾ പാടുന്നു. നിത്യമഹത്വത്തിൻ കർത്താവെന്നും പരിശുദ്ധൻ, ബലവാനീശൻ പരിശുദ്ധൻ, മന്നും വിണ്ണും നിറയുന്നു. അവനവനുടെ മഹിമകളാൽ ഉന്നത വീതിയിലോശാന, ദാവീദിൻ സുതനോശാന. കർത്താവിൻ തിരുനാമത്തിൽ വന്നവനും യുഗരാജാവായി വീണ്ടും വരുവോനും ധന്യൻ. ഉന്നത വീതിയിലോശാന, ഓശാന. കർത്താവായ ദൈവമേ, ഈ സ്വർഗീയ ഗണങ്ങളോടുകൂടി അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത സമർപ്പിക്കുന്നു. അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ എളിയവരും ബലഹീനരും ആകുലരുമായി ഈ ദാസർ അവിടുത്തെ നാമത്തിൽ ഒരുമിച്ച് കൂടി ഞങ്ങളുടെ രക്ഷയുടെ സ്മാരകമായി രഹസ്യം തിരുസന്നിധിയിൽ അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിൻ്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു. താൻ ഏൽപ്പിച്ച് കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധ്യനായ പിതാവേ അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാസയുമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. ഞാനീ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. കർത്താവേ, നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിന്റെ ദൈവിക ജീവനിൽ ഞങ്ങളെ പങ്കുകാരാക്കാൻ നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും അധപതിച്ചുപോയി ഞങ്ങളെ സമുദ്ധരിക്കുകയും മൃതരായി ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. പാപികളായ ഞങ്ങളെ കടങ്ങൾ ക്ഷമിച്ചു വിശുദ്ധീകരിച്ചു.
ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ നിന്റെ സമർത്ഥമായ അനുഗ്രഹത്താൽ മഹത്വമണിയിക്കുകയും ചെയ്തു. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഹൃദയം കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവേൻ. സമാധാനം നമ്മോട് കൂടെ. കർത്താവേ, ശക്തനായ ദൈവമേ, സാർവത്രിക സഭയുടെ പിതാവും തലവനുമായ മാർ ഫ്രാൻസിസ് പാപ്പായിക്കും ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് മെത്രാപ്പോലീത്തായിക്കും ഞങ്ങളുടെ മേലധ്യക്ഷനും പിതാവുമായ മാർ റാഫേൽ മെത്രാനും പുരോഹിതന്മാർ, ശംശാനാമാർ, ഭരണകർത്താക്കൾ, മേലധികാരികൾ എന്നിവർക്കും വിശുദ്ധ കത്തോലിക്കാ സഭ മുഴുവനും വേണ്ടി ഈ കുർബാന സ്വീകരിക്കണമേ. എല്ലാ പ്രവാചകന്മാരുടെയും സ്ലീഹന്മാരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും ബഹുമാനത്തിനും അങ്ങയുടെ സന്നിധിയിൽ പ്രീതിജനകമായ വിധം വർത്തിച്ച നീതിമാന്മാരും വിശുദ്ധരുമായ എല്ലാ പിതാക്കന്മാർക്കും വേണ്ടി ഈ കുർബാന സ്വീകരിക്കണമേ. ക്ലേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളും ആകുലരുമായ എല്ലാവർക്കും, ഞങ്ങളുടെ ഇടയിൽ നിന്ന് അങ്ങയുടെ നാമത്തിൽ വേർപിരിഞ്ഞു പോയ എല്ലാ മരിച്ചവർക്കും, അങ്ങയുടെ കാരുണ്യത്തെ പ്രത്യാശാപൂർവം കാത്തിരിക്കുന്ന ജനത്തിനും, ഞങ്ങളുടെ മാതാപിതാക്കന്മാർ, സഹോദരീ സഹോദരന്മാർ, ബന്ധുക്കൾ, മിത്രങ്ങൾ, ഉപകാരികൾ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ, സന്യാസിനി സന്യാസികൾ, ആത്മായ പ്രേക്ഷിതരെല്ലാവർക്കും, അയോഗ്യരായ ഞങ്ങൾക്കും വേണ്ടി ഈ കുർബാന അങ്ങ് സ്വീകരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ നിർമ്മലവും വിശുദ്ധവുമായ ബലിപീഠത്തിന്മേൽ അങ്ങയുടെ അഭിഷിക്തന്റെ ശരീരരക്തങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു. ജീവിതകാലം മുഴുവൻ അങ്ങയുടെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവായ ദൈവമെന്നും അങ്ങയുടെ പ്രിയപുത്രനായ ഈശോ മിശിഹായെ അങ്ങ് അയച്ചെന്നും ഭൂവാസികൾ എല്ലാവരും അറിയട്ടെ. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ മിശിഹാ വന്ന് ജീവദായകമായ സുവിശേഷം വഴി വിശുദ്ധ മാമോദീസായുടെ സജീവവും ജീവദായകവുമായ അടയാളത്താൽ മുദ്രിതരും പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ സന്താനങ്ങളുമായ എല്ലാവർക്കും വേണ്ടിയുള്ള നൈർമല്യവും വിശുദ്ധിയും ഞങ്ങളെ പഠിപ്പിച്ചെന്നും എല്ലാ മനുഷ്യരും അറിയട്ടെ. കർത്താവേ, ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും മഹനീയവും ഭയഭക്തിജനകവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യത്തെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നിശബ്ദരായി ആദരപൂർവ്വം പ്രാർത്ഥിക്കുവേൻ. സമാധാനം നമ്മോട് കൂടെ. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. നിന്റെ ദാസരുടെ ഈ കുർബാനയിൽ അവിടുന്ന് ആവസിച്ചതിനെ ആശീർവദിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങൾക്ക് കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്നെ പ്രീതിപ്പെടുത്തിയ എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ മഹനീയവും വിസ്മയാവഹവുമായ രക്ഷാപദ്ധതിയെക്കുറിച്ച് അങ്ങയെ ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്നു. അങ്ങയുടെ അഭിഷിക്തന്റെ അമൂല്യ രക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ സന്തോഷത്തോടും പ്രത്യാശയോടും കൂടി ഞങ്ങൾ അങ്ങയ്ക്ക് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു. പൂജ്യമായിടും നിന്റെ നാമത്തിൻ ആദരാൽ ഞങ്ങൾ അർപ്പിക്കും സ്തോത്രവും സ്തുതി കീർത്തനങ്ങളും ഇന്നും എപ്പോഴും എന്നേക്കും. ദൈവമേ, അങ്ങയുടെ കൃപയ്ക്കൊത്ത വിധം എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാര്യത്തിനനുസൃതമായി എന്റെ പാപങ്ങളും മായ്ച്ചു കളയണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ അയോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നു. എങ്കിലും സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ അടുപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായെ നിന്റെ തിരുനാമത്തിന് സ്തുതിയും
നാഥനായ നിനക്ക് ആരാധനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായകവുമായി ഈ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങിയതും ലോകത്തിനു മുഴുവനും ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു. രക്ഷകനീശോദൻ ശിഷ്യരെ അറിയിച്ച ദിവ്യരഹസ്യമിതാ, സ്വർഗ്ഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകിടുമപ്പം ഞാൻ സ്നേഹമോടെന്നെ കൈക്കൊള്ളുവോ, എന്നിൽ നിത്യം ജീവിക്കും. വീണുമവൻ സ്വർഗം നിശ്ചയമാ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. നമ്മുടെ രക്ഷകന്റെ അമൂല്യമായ ശരീരത്തിൻ്റെ രഹസ്യങ്ങളെ നമുക്കെല്ലാവർക്കും ഭക്തിയാദങ്ങളെ സമീപിക്കാം. അന്താത്തുളവാക്കുന്ന ക്ഷണത്തോടെ അവരാൽ നിന്ന് പിന്തിരിഞ്ഞുകൊണ്ടും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്താപിച്ചുകൊണ്ടും സഹോദരങ്ങൾ ക്ഷമിച്ചുകൊണ്ടും നമുക്ക് സത്യനാഥനായ ദൈവത്തോട് കൃപയും പാപമോചനം യാചിക്കുകയും ചെയ്യാം. കർത്താവേ, പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. ബിരുദകളും കലഹങ്ങളും വെടിഞ്ഞ് നമ്മുടെ മനസ്സാക്ഷിയെ ശുദ്ധീകരിക്കാം. കർത്താവേ, പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. ശത്രുതയിലും വിദ്വേഷത്തിൽ നിന്ന് നമ്മുടെ ആത്മാക്കളെ വിമുക്തമാക്കാം. കർത്താവേ, പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ പൗത്രീകരിക്കപ്പെടുകയും ചെയ്യാം. കർത്താവേ, പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. യോജിപ്പോടും ഐക്യത്തോടും കൂടെ ദിവരസ്യങ്ങളിൽ പങ്കുകൊള്ളാം. കർത്താവേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. കർത്താവേ, ഇവ ഞങ്ങളുടെ ശരീരങ്ങളുടെ ഉയർപ്പിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും കാരണമാകട്ടെ, നിത്യജീവനും കാരണമാകട്ടെ, എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവായ ദൈവമേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും കാരുണ്യപൂർവ്വം ക്ഷമിക്കണമേ. മഹോന്നത ദൈവമായി അങ്ങേ സ്വർഗരാജ്യത്തിൽ സകല വിശുദ്ധരോടും ഒന്നിച്ച് സ്തുതിക്കാൻ ഞങ്ങളുടെ അധരങ്ങളെ പൗത്രീകരിക്കുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, കാരുണ്യപൂർവ്വം അങ്ങ് ഞങ്ങൾക്ക് നൽകിയ മനോവിശ്വാസത്തോടുകൂടി അങ്ങയുടെ സന്നിധിയിൽ എപ്പോഴും നിർമ്മല ഹൃദയരും പ്രസന്നവദനരും നിഷ്കളങ്കരുമായി വ്യാപരിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് അങ്ങയെ വിളിച്ച് ഇപ്രകാരം അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവേ, ശക്തനായ സർവേശ്വര, നല്ലവനായ ദൈവമേ, കൃപാപൂർണനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിലും ഭൂമിയിലും രാജ്യവും ശക്തിയും പ്രാബല്യവും അധികാരവും അങ്ങയുടേതാകുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സമാധാനം നിങ്ങളോട് കൂടെ. വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും സ്തുതി. ജീവിക്കുന്ന ദൈവത്തെ നിങ്ങൾ പ്രകീർത്തിക്കുവാൻ
എല്ലാ നിമിഷവും എല്ലാ സമയവും അവിടുത്തെ കൃപയും കാരുണ്യവും നമ്മുടെ മേലുണ്ടായിരിക്കട്ടെ. നമ്മെ ജീവിപ്പിക്കുന്ന കർത്താവ് ഈശോ മിശിഹായുടെ കൃപാവരം അവിടുത്തെ കാരുണ്യത്താൽ നാം എല്ലാവരിലും സമ്പൂർണ്ണമാകട്ടെ. എപ്പോഴും എന്നേക്കും ആമേൻ. സഹോദരരെ, സ്വർഗരാജ്യത്തിലെ വിശ്വാസത്തോടെ ദൈവപുത്രനെ ശരീരം സ്വീകരിക്കുവാനും അവിടുത്തെ രക്തം പാനം ചെയ്യാനും തിരുസഭ നിങ്ങളെ ക്ഷണിക്കുന്നു. ദിവ്യകാരുണ്യമായുള്ളിൽ വായി ഈശോയേ, നവ്യഭോജ്യമായി നാവിൽ വാ പൊന്നീശോയേ. തുള്ളിയേകും മഴനീർ തുള്ളി മണ്ണിൽ ചീറുമ്പോൾ, നീരമേകും മഴവിൽ കൂടി വായിൽ ചേരുമ്പോൾ, സ്വയമേ മറന്നു നിന്നിൽ ചേരും ഈശോയേ. ഇനിമേൽ പിരിയുകില്ല തമ്മിൽ ഈശോയേ. ദിവ്യകാരുണ്യമായുള്ളിൽ വായി ഈശോയേ, നവ്യഭോജ്യമായി നാവിൽ വാ പൊന്നീശോയേ. കണ്ണു പൊട്ടി സ്വസ്ഥമായി മയങ്ങും ഈശോയേ. കുളിരേകും മഴനീ തുള്ളി മണ്ണിൽ ചേരുമ്പോൾ, നിറമേകും മഴവിൽ കൂടി വാനിൽ ചേരുമ്പോൾ, സ്വയമേ മറന്നു നിന്നിൽ ചേരും ഈശോയേ. ഇനിമേൽ പിരിയുകില്ല തമ്മിൽ ഈശോയേ. ദിവ്യകാരുണ്യമായുള്ളിൽ വായി ഈശോയേ, നവ്യഭോജ്യമായി നാവിൽ വാ പൊന്നീശോയേ. പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്താൽ സുത്തരവും പരിശുദ്ധവും ജീവിതായകവും ദൈവികവുമായ രഹസ്യങ്ങളെ സമീപിച്ച് ഇവയിൽ പങ്കുവാൻ യോഗ്യരാകപ്പെട്ട് നമുക്ക് എല്ലാവർക്കും
ഇവിടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം. ഔർണനീയമായ ദാനത്തെ കുറിച്ച് കർത്താവേ അങ്ങേക്ക് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. കർത്താവായ ദൈവമേ, മാമോദീസ വഴി ഞങ്ങളുടെ മനുഷ്യപ്രകൃതിയെ നവീകരിക്കുകയും രക്ഷയുടെ മാർഗം വെളിപ്പെടുത്തുകയും ചെയ്ത അങ്ങയെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ജലത്താലും ആത്മാവിനാലും ഞങ്ങളെ ദൈവമക്കളും മിശിഹായുടെ കൂട്ടവകാശികളുമാക്കി തീർത്ത് അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. മിശിഹായുടെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കാനും അവിടുത്തെ മരണത്തിലും ഉത്ഥാനത്തിലും പങ്കുചേരാനും ഞങ്ങളെ യോഗ്യരാക്കിയതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ഞങ്ങളുടെ രക്ഷകനും കർത്താവുമായ മിശിഹായെ, മാമോദീസായിലൂടെ നീ ഞങ്ങളുടെ പാപക്കറകൾ കഴുകുകയും പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും ചെയ്തു. ദിവ്യരഹസ്യങ്ങളിൽ പങ്കുകാരായ ഞങ്ങളെ ദൈവിക ജീവനിൽ വളർത്തി നിത്യജീവിതത്തിലേക്ക് ആനയിക്കുന്ന നിന്റെ അനന്ത കാരുണ്യത്തെ ഞങ്ങൾ വാഴ്ത്തുന്നു. സകലത്തിൻ്റെയും നാഥ എന്നേക്കും. സ്വസ്തി. നിന്നിൽ ഞങ്ങൾ സ്വീകരിച്ച കുർബാന കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇനിയൊരു ബലി അർപ്പിക്കുവാൻ ഞങ്ങൾ വരുമോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാം.